ഇന്ന് നമ്മുടെ ഫുഡ് മാർട്ട് കിച്ചണിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് KFC ചിക്കൻ ആണ്. അതെങ്ങനെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതിൽ കുറച്ച് ഐറ്റംസ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതിൽ ഇഞ്ചി, കാന്താരി മുളക്, വെളുത്തുള്ളി, 3-4 ഉള്ളി, മല്ലിയില, തൈര്, ഒറിഗാനോ വേണം, കുറച്ച് ഒരു സ്പൂൺ ആവശ്യമുള്ളൂ. പിന്നെ മാഗി ക്യൂബ്സ്, പാല്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു തുണ്ട് ഉപ്പ്, ഇതെല്ലാം ഐറ്റംസുകൾ വേറെ ഉണ്ട്. കുറച്ച് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് വരണം. ബാക്കിയുള്ളത് ഞാൻ പിന്നീട് കാണിക്കാം. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ പേസ്റ്റ് ആക്കാനുണ്ട്. അപ്പം അതിൽ നമ്മളൊരു പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. അതിൽ 1/2 പാക്കറ്റ് പാല് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇടാം. പിന്നെ ഒരു മാഗിയുടെ ചിക്കൻ ക്യൂബ്സ് അതിടാം. മല്ലിയില നിങ്ങളൊരു പിടി അതിടാം. പിന്നെ ഇതിൽ ഉള്ളി, നമ്മളെടുത്ത് വെച്ച ഉള്ളി, കാന്താരി മുളക്, ഇഞ്ചി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടുണ്ട്. അതെല്ലാം കൂടി ഇടാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം, ഒരു കോഴിമുട്ട. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയിൽ ഒരു 1/2 സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച തൈര് ഒരു 2-3 സ്പൂൺ ഉണ്ട്. നല്ല കട്ട തൈരാണ്. നമുക്കിതെല്ലാം കൂടി പേസ്റ്റ് ആക്കിയിട്ട് കൊണ്ടുവരാം. അപ്പം നമ്മൾ മിക്സിയിൽ ഇട്ട് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും അരച്ച് പേസ്റ്റ് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ 1/2 പാക്കറ്റ് പാല് നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി 1/2 പാക്കറ്റും കൂടിയും ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ നമുക്കിതിൽ ചേർക്കേണ്ടത് ഒറിഗാനോ, അത് ഒരു സ്പൂൺ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടും ഇതിന്. ഇനി എനിക്ക് ഇടേണ്ടത് നമ്മളെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്. ലെഗ് പീസ് ഇത്തിരി വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ വലിയ പീസ് ഉണ്ടെങ്കിൽ ഒന്ന് വറുകി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു 8 മണിക്കൂറെങ്കിലും മിനിമം ഈ നമ്മൾ അരച്ചു കൊണ്ടുവന്ന ഈ പാല്, വെള്ളമൊന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. തൈര്, പാല്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ആ പേസ്റ്റ് നമ്മൾ കാണിച്ചില്ല, ആ പേസ്റ്റിൽ കിടന്നിട്ട് ഒരു 8 മണിക്കൂർ നമ്മൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ആക്കി വയ്ക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ 8 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ അടിച്ച് പേസ്റ്റാക്കിയ പാലും തൈരിലും ഒക്കെ ഉള്ള പേസ്റ്റിൽ 8 മണിക്കൂർ വെച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസുകളെല്ലാതും ഈ ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്. മുഴുവനല്ല, ഇതിൻ്റെ പകുതി ഗ്രേവി. ഇതിന് ചിക്കനുകളെല്ലാം നമുക്ക് എടുത്ത് വേറൊരു പാത്രത്തിൽ ആദ്യം വെക്കാം. അപ്പം നമ്മൾ ചിക്കനൊക്കെ ഈ ഗ്രേവിയിൽ നിന്ന് എടുത്ത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിൽ പകുതി ഗ്രേവി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പകുതി ഗ്രേവി നമുക്ക് വേണം. ഇനി ഇതിൽ നമ്മൾ ചിക്കനൊക്കെ മുക്കിയിട്ടാണ് വേറെ പൗഡറിൽ മുക്കിയിട്ട് വേണം വറക്കാൻ. അപ്പം അതിനായിട്ട് ഈ പകുതി നമ്മൾ എടുത്തു വെച്ച ഗ്രേവി ഇല്ലേ, അതിലേക്ക് ഒരു 2 സ്പൂൺ മൈദ, പിന്നെ അതേപോലെ തന്നെ 2 സ്പൂൺ കോൺഫ്ലവർ, പിന്നെ അതിലേക്ക് നമ്മൾ ഒരു മുട്ട നമ്മൾ ആ ഇഞ്ചി പച്ചമുളക് പേസ്റ്റിലേക്ക് മിക്സിയിൽ ഇട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചിക്കനിൽ ഒരു കോട്ടിങ് കഷ്ണത്തിൽ പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ആ ചിക്കൻ ഒക്കെ മുക്കി വെച്ചിട്ടുള്ള ആ ഗ്രേവിയിൽ കോൺഫ്ലവറും മൈദയും മുട്ടയും ഒക്കെ കൂടി നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ചിക്കൻ മുക്കിയിട്ട് ഒരു പൗഡർ കോട്ടിങ് നമുക്ക് ഉണ്ടാക്കണം. അതിനായിട്ട് ഇതിൽ ഒരു 5-6 സ്പൂൺ മൈദ, 4 സ്പൂൺ കോൺഫ്ലവർ,
ഒരു ഒരു ടീസ്പൂൺ ഒറിഗാനോ, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ കാശ്മീരി മുളക്, പിന്നെ ഇത് സാൾട്ട്. ഇതൊക്കെ കൂടി നമുക്ക് ഈ പൊടി മിക്സ് ചെയ്യണം. അപ്പോൾ ചിക്കൻ ഈ ഗ്രേവിയിൽ മുക്കിയിട്ട് ഈ മിക്സിലും കൂടി മുക്കിയിട്ടാണ് നമ്മൾ പൗഡർ കോട്ടിങ്ങിൻ്റെ ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് ഈ പൊടികളെല്ലാതും കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കാം. അപ്പം നമ്മൾ ഓരോ ട്രിപ്പിന് ഇടാനുള്ളത് അത്രയും ചിക്കൻ മാത്രം ഓരോ സ്റ്റെപ്പായിട്ട് നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ഇടാൻ പാടുള്ളൂ. അപ്പം നമ്മൾ കോൺഫ്ലവറും മൈദയും ഒക്കെ ചിക്കനൊക്കെ മുങ്ങി നിന്ന ആ ഗ്രേവിയിൽ തന്നെയാട്ടാ മൈദയും കോൺഫ്ലവറൊക്കെ ഇട്ടത്. അതിലേക്ക് ഇപ്പോൾ ഓരോ സ്റ്റെപ്പായിട്ട് വറക്കേണ്ട ചിക്കൻ ഇതിലിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് നല്ലോണം ഇങ്ങനെ ഇങ്ങനെ പിഴിയാം. എന്നിട്ട് ഈ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മൈദയും കോൺഫ്ലവറും എല്ലാം കൂടി വെച്ചിട്ടുള്ള ആ പൊടി മിക്സാക്കി ഒറിഗാനും ഒക്കെ ഇട്ടുണ്ട്. ഇതിൽ നന്നായി ഇതിൽ മുക്കിയിട്ട് ഒന്ന് പതുക്കേനൊന്ന് ഞെക്കി കൊടുക്കണം കേട്ടോ. ആ ഇടയിലൊക്കെ ആ പൊടി നന്നായി പിടിക്കണം. നന്നായി പിടിച്ചിട്ട് ഓരോ പീസും ഇങ്ങനെ നമ്മളൊന്ന് കുടയാം. എന്നിട്ട് നമുക്ക് എടുക്കാം. ഇപ്പം നമ്മുടെ ഒരു ചെറിയ ഫ്രൈ പാൻ പോലത്തെ ചെറിയ പോട്ട് എടുത്തിട്ടുണ്ട്. ഇത് മുങ്ങി കിടന്ന് വേവണം. അപ്പോൾ അത് കാരണം ഒരു കുണ്ടുള്ള പാത്രം എപ്പോഴും നമ്മൾ എടുക്കാൻ നല്ലത്. അപ്പോൾ അതിൽ എണ്ണ നല്ലോണം കാഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊരു സ്റ്റെപ്പിൽ ഇടേണ്ടത് നമ്മുടെ ഗ്രേവിയിൽ നിന്ന് ചിക്കനൊക്കെ നമ്മുടെ പൗഡർ കോട്ടിങ്ങിൽ മുക്കിയിട്ട് നല്ലോണം ഞെക്കി പിഴിഞ്ഞ് പൗഡർ കോട്ടിങ്ങിൽ മുക്കിയിട്ട് നല്ലോണം പൗഡറൊക്കെ ഉള്ളിലാവണ വിധത്തിൽ ഞെക്കിയിട്ട് വേണ്ടിട്ട് എടുക്കാൻ. അപ്പോൾ ഞെക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു സ്റ്റെപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ KFC ചിക്കൻ ആയോന്ന് നമുക്ക് നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. അപ്പം നമ്മുടെ KFC ചിക്കൻ ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കോട്ടിങ്ങും ഇതുമൊക്കെ ഉണ്ട്. മുകളിൽ നല്ല ക്രിസ്പി പോലെയാണ്, ഉള്ളിൽ നല്ല ജ്യൂസി പോലെയാണ്. ഞാനിപ്പോൾ ലെഗ് പീസ് എടുത്തിട്ട് പൊളിച്ച് കാണിച്ചു തരാം. ഉള്ളിൽ നല്ല ജ്യൂസിയാണ്, നല്ല സോഫ്റ്റ് ഉണ്ട്, പുറമെ നല്ല കോട്ടിങ്ങും ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മുടെ KFC ചിക്കൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.